ഹലോ വെൽക്കം ടു കേര കിച്ചൺ. എന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൂത്തോ പൂത്തോ ആണ്. അപ്പോൾ പൂത്തോ പൂത്തോ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചേരുവകൾ. അപ്പോൾ ഞാൻ ഈ ചേരുവകൾ മൂന്ന് സെക്ഷനായിട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ സെക്ഷനിലുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ 200 ഗ്രാം മൈദ, 100 ഗ്രാം ഷുഗർ, 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതൊക്കെയാണ് ഫസ്റ്റ് സെക്ഷൻ. ഇനി സെക്കൻഡ് സെക്ഷനിലെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടർ, 1 ടീസ്പൂൺ വാനില എസൻസ്, ഇത് ചീസ്, ഒരു മുട്ട, ഇവിടെ 1/4 കപ്പ് മിൽക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഇതൊക്കെയാണ് സെക്കൻഡ് സെക്ഷന്. മൂന്നാമത്തെ സെക്ഷനിൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഞാൻ ചെറിയ കപ്പ് കേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ പാത്രങ്ങളാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അതേപോലെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ സ്റ്റീമർ, അപ്പോൾ ഈ സ്റ്റീമറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇടാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ മൈദ ഇടാം. അപ്പോൾ നമ്മുടെ മൈദ ഇതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ നമ്മൾ മാറ്റി വെച്ചു. രണ്ടാമത്തെ സെക്ഷനിൽ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ആ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ടു. ഇനി നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന മെൽറ്റഡ് ബട്ടർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് എല്ലാം യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇപ്പം മിക്സ് ചെയ്ത് വെച്ച മുട്ടയും മിൽക്കും ഒക്കെ ഉള്ള ആ മിക്സ്ചർ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ പൗഡർ മിക്സ്ചറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് നല്ലപോലെ ലംസ് ഒന്നും ഇല്ലാതെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഞാനിപ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് നമുക്കിപ്പോൾ ഇവിടെ വേണ്ടത്. ഞാൻ അതിന് 1/4 ഗ്ലാസ് നമ്മൾ എടുത്ത് വെച്ച വെള്ളത്തിൽ നിന്ന് ഒരു 1/4 ഗ്ലാസ് വെള്ളമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ആ ഇഡ്ഡലി മാവിൻ്റെ അതേ കൺസിസ്റ്റൻസിയാണ് നമുക്കിതിലും വേണ്ടത്. ഇതുണ്ടോ, ഇതേപോലെ ലൂസായിട്ടുള്ള ഈ കൺസിസ്റ്റൻസി ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഡ്ഡലി മാവ് കൺസിസ്റ്റൻസിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കപ്പ് കേക്കിൻ്റെ പാത്രമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ കപ്പ് കേക്കിൻ്റെ പാത്രത്തിൽ ഞാൻ ഈ നെയ്യ് ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ പാത്രത്തിലും നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ ഞാൻ ഇതേപോലെ ഫില്ലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാ പാത്രത്തിലും ഇതേപോലെ നമുക്ക് ഫിൽ ചെയ്യാം. ഞാൻ ഹാഫ് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് എല്ലാ കപ്പിലും ഇതേപോലെ ഫിൽ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ മാവ് എല്ലാം കപ്പ് കേക്ക് പാത്രങ്ങളിലും ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു സ്റ്റീമറിലേക്ക് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അഥവാ സ്റ്റീമർ ഇല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ ചെമ്പാണെങ്കിലും മതി. അപ്പോൾ ഇതിന് ശേഷം നമ്മളിത് സ്റ്റീം ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറുമ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ഞാനൊരു ചീസാണ് എടുത്തേക്കുന്നത്. ഈ ചീസ് നീളത്തിൽ സ്ട്രിപ്സ് ആയിട്ട് കട്ട് ചെയ്ത് അത് ഓരോ പാത്രത്തിൻ്റെ മേളിൽ ഞാൻ വെക്കുമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേ നമുക്ക് നോക്കാം. നമുക്ക് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്റ്റീമറിൻ്റെ താഴത്തെ പാത്രത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് നമുക്കിതിലേക്ക് വെക്കാം. വെള്ളം ഒന്ന് അല്പം ചൂടായ അല്ലെങ്കിൽ തിളച്ച ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ സ്റ്റീമറിലേക്ക് എടുത്ത് വെച്ച ഐറ്റംസ് നമുക്കിതിലേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിൻ്റെ സ്റ്റീമറിൻ്റെ മേളിലത്തെ തട്ട് നമുക്ക് അതിൻ്റെ മേളിലോട്ട് വെക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ മേളിലോട്ട് വെക്കാം. എന്നിട്ട് ഇത് അടപ്പ് വെച്ചൊന്ന് അടച്ച് അതൊന്ന് സ്റ്റീം ചെയ്യുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഒന്ന് സ്റ്റീമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത് തുറന്നിട്ട് നമുക്ക് നമ്മുടെ ചീസ് സ്ട്രിപ്സ് അതിൻ്റെ മേളിലേക്ക് വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സ്റ്റീമർ ഒന്ന് തുറന്ന് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചീസ് എടുത്ത് വെക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചീസ് അതിൻ്റെ മേളിലേക്ക് ഓരോന്നോരോന്നായി ഇതേപോലെ ക്യൂബോയിഡ് ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്കതിലേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ ചീസെല്ലാം നമ്മൾ അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അത് സ്റ്റീം ചെയ്യാൻ വയ്ക്കാം. നമ്മുടെ പൂത്ത റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പൂto-puto റെഡിയായി. ഇതിൽ നിങ്ങൾക്ക് ഉപ്പ് ഇടണമെങ്കിൽ ഒരു പിഞ്ച് ഇട്ടാൽ ആ ടേസ്റ്റ് ബാലൻസ് ആയിട്ടിരിക്കും. ഞാൻ ഉപ്പ് ഇടാഞ്ഞത് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്ത ബട്ടറിൽ ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ അഥവാ നിങ്ങൾ ഉപ്പില്ലാത്ത ബട്ടർ ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ഉപ്പിട്ട് കൊടുത്ത് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. എന്തായാലും ശരി, നമ്മുടെ പൂto-puto ടേസ്റ്റിയായി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഡിഷാണ്. വളരെ എളുപ്പത്തിന് നമ്മുടെ സ്നാക്കായിട്ട് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഡിഷാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വ്യൂസും റിപ്ലൈസും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. അത് മാത്രമല്ല ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് പ്രോത്സാഹനമാണ്. താങ്ക് യു ഫോർ എവരിതിങ്. ഗുഡ് ബൈ.